എൻ്റെ ഫലം പൊന്നിലും തങ്കത്തിലും എൻ്റെ ആദായം മേത്തരമായ വെള്ളിയിലും നല്ലത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവക അവകാശമാക്കി കൊടുക്കുകയും അവരുടെ ഭണ്ഡാരങ്ങളെ നിറയ്ക്കുകയും ചെയ്യേണ്ടതിന് ഞാൻ നീതിയുടെ മാർഗത്തിലും ന്യായത്തിൻ്റെ പാതകളിലും നടക്കുന്നു. ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. ഞാൻ ഇത്രയും നാൾ ദൈവവചനം പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തിട്ട് പൈസയെക്കുറിച്ച് പറഞ്ഞത് വളരെ കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പൈസയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല, ദൈവം തരും എന്ന് എനിക്കറിയാം. എന്നാൽ നമ്മളൊരു വേദഭാവം പഠിച്ചു വരുമ്പോൾ ബൈബിളിൽ ഉള്ള കാര്യം പറയണ്ടേ? തേ കേട്ടോ, എൻ്റെ പക്കൽ ധനവും മാനവും പുരാതന സമ്പത്തുമുണ്ട്, എൻ്റെ ഫലം പൊന്നിലും തങ്കത്തിലും എൻ്റെ ആദായം മേത്തരമായി വെള്ളിയിലും നല്ലത്. ദൈവത്തെയും ദൈവിക ജ്ഞാനത്തെയും പിന്തുടരുന്നവർക്ക് തങ്കം, വെള്ളി, പൊന്ന് അതൊക്കെ കിട്ടുന്നതിനേക്കാൾ നേട്ടമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തനി തങ്കം ലോക്കറിനകത്ത് വെച്ചാൽ ആ ആൾക്ക് ഒരു ധൈര്യമില്ലേ? ഒരാവശ്യം വന്നാൽ റെഡി ക്യാഷാണെന്ന്. ഇതുപോലെയാണ് ദൈവമുള്ളവന്, ജ്ഞാനമുള്ളവന്. ലോക്കറിൽ സ്വർണം ഇരിക്കുന്ന പോലെയാണ് അകത്ത് ദൈവമുള്ളവന്, ദൈവജ്ഞാനമുള്ളവൻ. എന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവക അവകാശമാക്കി കൊടുക്കും. ന്യൂ ടെസ്റ്റമെൻറ്റും ഓൾഡ് ടെസ്റ്റമെൻറ്റും ആയിട്ടുള്ള ഒരു വ്യത്യാസം, ഓൾഡ് ടെസ്റ്റമെൻറ്റിലെ മിക്ക അനുഗ്രഹങ്ങളും ഭൗതികമാണ്. മക്കള്, ആടുമാടുകൾ, സമ്പത്ത്, ആരോഗ്യം, ഐശ്വര്യം, സൗന്ദര്യം, ഇതിനെയെല്ലാമാണ് അനുഗ്രഹമായിട്ട് ഓൾഡ് ടെസ്റ്റമെൻറ്റ് പഠിപ്പിക്കുന്നത്. പുതിയ നിയമത്തിൽ, പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ അനുഗ്രഹം എന്ന് പറയുന്നത് ദൈവത്തെ അറിയുന്നതാണ്, ദൈവത്തെ വെളിപ്പെടുത്തുന്നതാണ്, കൂട്ടുകാരനെ സ്നേഹിക്കുന്നതാണ്, നിത്യതയുടെ വെളിച്ചം കിട്ടുന്നതാണ്. ഒക്കെ നമുക്ക് മുമ്പോട്ട് പോവാം. എന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവക അവകാശമാക്കി കൊടുക്കും. അവരുടെ ഭണ്ഡാരങ്ങളെ നിറയ്ക്കുകയും ചെയ്യേണ്ടതിന് ഞാൻ നീതിയുടെ മാർഗത്തിലും ന്യായത്തിൻ്റെ പാതകളിലും നടക്കും. ആരും വിഷമിക്കുകയൊന്നും ചെയ്യരുത്. നിങ്ങൾ വ്യാജം കാണിക്കാതെ, കപടഭക്തി കാണിക്കാതെ, കള്ളത്തരം കാണിക്കാതെ സിൻസിയറായിട്ട് ദൈവത്തെ സേവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യവും ക്രമപ്പെടും. നിങ്ങൾ പൈസ എങ്ങനെ ഒരുപാട് കൂട്ടിവെച്ചില്ലെങ്കിലും നിങ്ങൾക്ക് ഈ ടെൻഷൻ ഇല്ലാത്തൊരു ജീവിതം കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരുപാട് പൈസ കൂട്ടിവെച്ചിട്ട് കാര്യമൊന്നുമില്ല. കൂടുന്തോറും അതിനൊരു ഉപയോഗവും ബിസിനസ് മറ്റുള്ളവരെ കൂടെ സഹായിക്കാവുന്ന ഒരു സിസ്റ്റത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ കുറച്ച് മതി, അതാ നല്ലത്. അപ്പം ഈ വാക്യങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. എൻ്റെ ഫലം പൊന്നിലും തങ്കത്തിലും എൻ്റെ ആദായം മേത്തരമായി വെള്ളിയിലും നല്ലത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവക അവകാശമാക്കി കൊടുക്കുകയും അവരുടെ ഭണ്ഡാരങ്ങളെ നിറയ്ക്കുകയും ചെയ്യേണ്ടതിന് ഞാൻ നീതിയുടെ മാർഗത്തിലും ന്യായത്തിൻ്റെ പാതകളിലും നടക്കും. അതായത് അഴിമതിയും അനീതിയും കാണിച്ച് കാശുണ്ടാക്കി വില കൂടിയ കാറ് മേടിച്ച് നടക്കുന്ന കാര്യമല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നീതിയുടെയും ന്യായത്തിൻ്റെയും മാർഗത്തിൽ നടന്നുകൊണ്ട് സാമ്പത്തിക ഭദ്രതയിൽ ജീവിക്കാൻ ദൈവഭക്തനെ സഹായിക്കുമെന്നാണ് ഈ വചനം പറയുന്നത്. സംശയം വേണ്ട. അതുകൊണ്ട് ഭൗതിക അനുഗ്രഹങ്ങൾ ദൈവം തരില്ല എന്ന് ശഠിക്കണ്ട. പക്ഷെ ദൈവഭക്തന്മാർക്ക് മാത്രമേ സാമ്പത്തികമുള്ളൂ എന്നും ധരിക്കരുത്. രണ്ടു വശവും പഠിക്കണം. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ കർത്താവിനോട്, ദൈവവചനത്തോട്, ദൈവത്തോട് അടുത്ത് ചെല്ലാം. ദൈവിക ജ്ഞാനം നമുക്ക് പ്രാപിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഈ സന്ദേശങ്ങൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുവാൻ ഞങ്ങളുടെ വാട്സപ്പും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക.